ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചാനലിൽ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. തക്കാളി പെട്ടെന്ന് കായ്ക്കാൻ നമുക്ക് ബേക്കിംഗ് സോഡ വെച്ചിട്ട് ചെയ്യുന്ന കുറച്ച് ടിപ്സ് ആയിരുന്നു. അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബേക്കിംഗ് സോഡ തക്കാളി ചെടിക്ക് ഇട്ട് കൊടുക്കുന്നത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, അതുപോലെ ഇതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടി വാടിപ്പോകൂലേ, കരിഞ്ഞു പോകൂലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാമെന്നൊക്കെ. അപ്പോൾ അതിന് കുറേ ആൾക്കാരൊക്കെ ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല റെസ്പോൺസാണ് കിട്ടിയത് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇപ്പോൾ അടുത്ത് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ബേക്കിംഗ് സോഡ തക്കാളി ചെടിയിൽ പരീക്ഷിച്ചിട്ട് നല്ല സക്സസ് ആയി എന്ന് പറഞ്ഞിട്ട്. അവളൊരു യൂട്യൂബറും കൂടിയാണ് കേട്ടോ. അപ്പോൾ അവളെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹാപ്പി ഈ ഒരു കാര്യം കേട്ടപ്പോൾ. കാരണം ട്രൈ ചെയ്തിട്ട് അത് സക്സസ് ആയി എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അവൾ തെളിവ് സഹിതമാണ് കേട്ടോ എനിക്ക് അയച്ചു തന്നത്, അതിൻ്റെ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ എനിക്ക് അയച്ച മെസ്സേജാണിത്. അവൾ ചെയ്തിട്ട് സക്സസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ 1 വീക്ക് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടിയെന്നാണ് പറഞ്ഞത്. ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാത്ത ചെടി തീരെ കായ്ച്ചിട്ടുമില്ല. ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്ത ആ ഒരു തക്കാളി ചെടി മാത്രം നന്നായിട്ട് കായ്ക്കും ചെയ്ത്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഞാനിപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ 100% റിസൾട്ട് തരുന്ന ഒരു ടിപ്പാണ് നമ്മൾ ബേക്കിംഗ് സോഡ തക്കാളി ചെടിയിൽ ഇട്ട് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ബേക്കിംഗ് സോഡ ഇടുന്നതുകൊണ്ട് ചെടിക്ക് യാതൊരു പ്രശ്നം വരില്ല. അങ്ങനെ ഒരു ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളത് എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ ഡൗട്ട് മാറും. തക്കാളിയുടെ വീഡിയോൻ്റെ ശേഷം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ബേക്കിംഗ് സോഡ നല്ലൊരു പെസ്റ്റിസൈഡ് ആയിട്ട് നമുക്ക് ചെടികളിൽ യൂസ് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അത് പോയിട്ട് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അത് നിങ്ങൾക്ക് എന്തായാലും ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം അതിൽ ഒരുപാട് എഫക്റ്റീവായിട്ടുള്ള ടിപ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് നമ്മൾ ചെടികളിൽ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. കമൻസിൽ 2-3 ആൾക്കാർ എന്നോട് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ തക്കാളിയുടെ ഇല ചുരുണ്ട് പോകാനുള്ള കാരണം എന്താണ്, അല്ലെങ്കിൽ ഈ തക്കാളി വിണ്ട് കീറുന്നതിന് കാരണം എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ സൊല്യൂഷൻസൊക്കെ ഒന്ന് പറഞ്ഞു തരുമെന്ന് എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബേക്കിംഗ് സോഡൻ്റെ ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യുക, അത് നല്ലൊരു മാർഗം തന്നെയാണ്. ബേക്കിംഗ് സോഡ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ചെടികളിൽ ഉണ്ടാവുന്ന ഈ തക്കാളിയിൽ ഉണ്ടാവുന്ന ഈ വിണ്ട് കീറലൊക്കെ ഉണ്ടല്ലോ, അതില്ലാതാവാൻ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചെടിയിലുള്ള ഈ ഇല മുരടിപ്പ്, ഇല ചുരുളുന്ന ആ ഒരു അസുഖമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറാൻ ഈ ഒരു ബേക്കിംഗ് സോഡ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ അതുമാത്രമല്ല, നമ്മൾ വേറെ 2-3 കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഞാൻ ഇതിൽ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് തക്കാളി ചെടിക്ക് ആവശ്യമായിട്ടുള്ള കാൽസ്യം, പൊട്ടാസ്യം, നൈട്രജൻ തുടങ്ങിയിട്ടുള്ള മിനറൽസിൻ്റെ കുറവ് വന്നാലാണ് ഈ തക്കാളി ചെടി ഇങ്ങനെ മുരടിച്ചിട്ട് വരിക. പിന്നെ കാൽസ്യത്തിൻ്റെ ഒക്കെ കുറവ് കൊണ്ട് തന്നെയാണ് ചിലപ്പോൾ തക്കാളി വിണ്ട് കീറാനൊക്കെ ചാൻസ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ മാക്സിമം തക്കാളി ചെടിയിൽ കാൽസ്യത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെ ഒക്കെ അളവ് കൂട്ടാൻ നോക്കുക. അതായത് നാച്ചുറൽ ഫെർട്ടിലൈസേഴ്സൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ അളവ് കൂട്ടാൻ പറ്റും. അപ്പോൾ നാച്ചുറൽ ഫെർട്ടിലൈസർ എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് എന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നേ. അപ്പോൾ അത് നിങ്ങൾക്ക് കണ്ടു നോക്കാം. ഇപ്പോൾ മിനറൽസിൻ്റെ അളവ് കുറയുമ്പോഴാണ് ചെടികളിൽ ഇതുപോലുള്ള അസുഖങ്ങൾ വരിക. അതായത് ഇല ചുരുളുക, അതുപോലെ തന്നെ ചെടി മുരടിച്ച് പോവുക, ചെടി വാടിപ്പോവുക, അതുപോലെ തക്കാളി ഉണ്ടാവാതിരിക്കുക, പൂവിട്ടിട്ട് അത് കരിഞ്ഞു പോവും. ഇപ്പോൾ തക്കാളി കായ്ക്കാതെ തന്നെ അതിൻ്റെ മുന്നേ തന്നെ അത് കരിഞ്ഞു പോവും. അങ്ങനെയുള്ള ചെടികൾക്ക് നമ്മുടെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക എന്നുള്ളത് വളരെ ഫലപ്രദമായിട്ടുള്ളൊരു മാർഗ്ഗമാണ്. അതെങ്ങനെയാണ് നമ്മൾ ചെടികളിൽ യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യമൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, തക്കാളിയുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ബോറടി പോലെ ആവും. അപ്പോൾ അത് കാരണം ഇപ്പം ഞാൻ പറയുന്നില്ല, നിങ്ങൾ ആ വീഡിയോ പോയി കാണുകയാണെങ്കിൽ അതെങ്ങനെ നമ്മൾ ചെടികളിൽ യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾ എത്ര അളവിലാണ് അത് യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പോയി നിങ്ങൾ കാണുകയാണെങ്കിൽ ഈ ഒരു പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ തക്കാളി ചെടിയിൽ ഉണ്ടാകുന്ന ബ്ലാക്ക് സ്പോട്ട്, ഫംഗസ് രോഗങ്ങൾ വരാറുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള സമയത്ത് രോഗങ്ങൾ വന്ന ഇലകൾ നമുക്ക് കൈകൊണ്ട് തന്നെ നുള്ളി മാറ്റി ഒഴിവാക്കുക. അതായത് നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്ന് ആ ഒരു രോഗം വന്ന ചെടിയുടെ ഇലകൾ നമുക്ക് ഏതൊക്കെ ഇലകൾക്കാണോ അതിൻ്റെ രോഗം വന്നിട്ടുള്ളത് ആ ഇലകളൊക്കെ നമുക്ക് ഒഴിവാക്കുക. കാരണം അത് മറ്റുള്ള ചെടികളിൽ കൂടിയും ബാധിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇങ്ങനെയുള്ള ഫംഗസ്, ബ്ലാക്ക് സ്പോട്ട് രോഗങ്ങളൊക്കെ തക്കാളി ചെടിയിൽ വരാതിരിക്കാൻ നമുക്ക് നാച്ചുറൽ രീതിയിൽ പെസ്റ്റിസൈഡ് യൂസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓരോ അസുഖങ്ങളായിട്ട് ഞാൻ പേരെടുത്ത് പറയുന്നില്ല, തക്കാളി ചെടിയിൽ ഉണ്ടാകുന്ന എല്ലാവിധ അസുഖങ്ങൾക്കും ബേക്കിംഗ് സോഡ നല്ലൊരു പെസ്റ്റിസൈഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ തക്കാളി
മണ്ണിൽ നടുന്ന സമയത്തൊക്കെ നമുക്ക് നാച്ചുറൽ ഫെർട്ടിലൈസേഴ്സൊക്കെ യൂസ് ചെയ്ത് കൊടുക്കാം. നാച്ചുറൽ ഫെർട്ടിലൈസർ എന്തൊക്കെയാണ്, അതെങ്ങനെയൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഗാർഡനിങ്ങിൻ്റെ ഒരു ടിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് തക്കാളി ചെടിയിലും യൂസ് ചെയ്യാൻ പറ്റും. ഇനി രണ്ടാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കാര്യം, ചെടികളിലെ തണ്ടുകളിലും ഇലകളുടെ അടിയിലൊക്കെ ആയിട്ട് ചെടിയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഈ കീടങ്ങളും പുഴുക്കളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അതായത് തക്കാളി ചെടിയുടെ ഇല കാർന്ന് തിന്നുന്ന ടൈപ്പ് പുഴുക്കളും കീടങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ചെടികളിൽ നമ്മൾ ഇങ്ങനെ കാണുന്ന സമയത്ത്, ഇങ്ങനെ കീടങ്ങളൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് ഓർഗാനിക് പെസ്റ്റിസൈഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ള ചെടികൾക്കും കൂടിയും അതൊരു ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം മറ്റുള്ള ചെടികളിലേക്ക് ഈ ഒരു വൈറസ് ബാധ നമുക്ക് തടയാൻ പറ്റും. അപ്പോൾ ബേക്കിംഗ് സോഡ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള കീടനാശിനിയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും ഇങ്ങനെ യൂസ് ചെയ്യാൻ. ഇനി മൂന്നാമതായിട്ട് തക്കാളിയുടെ ഇലകളിൽ വരുന്ന ഫംഗസ്, വൈറസ്, അതുപോലെ തന്നെ ബ്ലാക്ക് സ്പോട്ട് രോഗങ്ങൾ നമുക്ക് ചെടികളിൽ നിന്നും റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ കാരണം ഇത് നമ്മൾ മറ്റുള്ള ചെടികളിലേക്കും വൈറസ് ഡിസീസ് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ വൈറസ്, ഫംഗസ് രോഗങ്ങളുള്ള ചെടികളൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ കൂട്ടം കൂടി നിൽക്കുന്ന ചെടികളുടെ ഇടയിൽ നിന്നും അത് മാറ്റി വെക്കായിരിക്കും നല്ലത്. കാരണം അത് മറ്റുള്ള ചെടികളും കൂടി ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒന്നല്ലെങ്കിൽ ആ ചെടി പറ്റേ ഒഴിവാക്കുക, അല്ലെങ്കിൽ അത് മാറ്റിയിട്ട് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി. പിന്നെ അങ്ങനെ നമ്മൾ ചെയ്ത ശേഷം കൈ നന്നായി കഴുകിയിട്ടാണ് പിന്നെ അടുത്ത ചെടികളിൽ നമ്മൾ ഇൻട്രാക്ട് ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ആ ഒരു വൈറസ് രോഗം മറ്റുള്ള ചെടികളിലൂടെയും ബാധിക്കും. അപ്പോൾ ഒരു ചെടികളിൽ നമ്മൾ ട്രീറ്റ് ചെയ്ത ശേഷം കൈ നന്നായി കഴുകിയതിന് ശേഷം മാത്രമേ അടുത്ത ചെടിയിൽ നമ്മൾ ഇൻട്രാക്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായി ശ്രദ്ധിക്കുക. അപ്പോൾ മെയിനായിട്ട് തക്കാളി ചെടിയിൽ ഉണ്ടാവുന്ന ഇല ചുരുളൽ, അതുപോലെ മുരടിപ്പ്, ഇതിനൊക്കെയുള്ള സൊല്യൂഷനാണ് ഇപ്പം ഞാൻ മുകളിൽ പറഞ്ഞ കുറച്ച് ടിപ്സ്. ഇതുപോലത്തെ നാച്ചുറൽ പെസ്റ്റിസൈഡൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കീടങ്ങളെ എന്തായാലും അകറ്റി നിർത്താൻ പറ്റും. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്തായാലും കമൻറ്റ് ബോക്സിൽ എന്നെ അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഡൗട്ട്സും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കാം. അപ്പോൾ ഇനിയും അറിയാത്തവരുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള കൃഷി ആൻഡ് ഗാർഡനിങ് ടിപ്സ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ ആക്കിയിട്ട് വെക്കുക. എന്നാലേ നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.